നമ്മളെന്നുള്ളത് കാലിക്കറ്റ് ഫാം എന്ന് പറഞ്ഞാൽ മാനന്തവാടിയിലുള്ളൊരു ഫാമിലാണുള്ളത്. ഗോഡ് ഫാമാണ്. ഷാക്കിർക്കാണ് ഇതിൻ്റെ മെയിൻ ആൾ നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഈ കൂടിനെ കുറിച്ചിട്ടും കൂടൊക്കെ ഒരു സെപ്പറേറ്റ് കൂടാട്ടോ. സാധാരണ നമ്മൾ അത്യാവശ്യം കണ്ടു വരുന്നൊരു കൂടൊക്കെ തന്നെയാണ്. ആ കൂടിനെ കുറിച്ചിട്ടും ഇവരുടെ അടുത്തൊരു പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാനിൽ നിന്നും പഞ്ചാബിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന ബ്രീഡുകളാണ് ഇവരോട് സെയിൽ ചെയ്യണത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. ഷാൻ ട്രിപ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എത്ര സ്ഥലം വരുന്നത് തരാൻ? ഇത് 6 ഏക്കർ സ്ഥലം വരുന്നുണ്ട് അല്ലേ? എത്ര മാസമായി തുടങ്ങിയിട്ട്? ഇവിടെ തുടങ്ങിയിട്ട് ഇപ്പോൾ 7ാമത്തെ മാസം അല്ലേ? നമ്മുടെ ഫസ്റ്റ് ഫാം അല്ലേ ഇത്? ഫസ്റ്റ് ഫാം. നമ്മളിവിടെ ബ്രീഡുകൾ ഇന്നിപ്പോൾ ഏതൊക്കെ ബ്രീഡുകളാണ് വന്നിട്ടുള്ളത് ഇവിടെ? ഇവിടെ രാജസ്ഥാനിലുള്ള നമ്മുടെ സിരോഹി ഉണ്ട്, ബീറ്റിലുണ്ട്, ഷാറ ബീറ്റിൽ, ബ്രൗൺ ബീറ്റിലുണ്ട്, വൈറ്റ് ബീറ്റിലുണ്ട്, പിന്നെ തോത്താപ്പൂരി ഉണ്ട്, കരോളി ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിൽ നമ്മൾ ഇവിടുന്ന് തന്നെ വയനാട് വിട്ടാൽ തന്നെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുന്ന ബ്രീഡ് തന്നെ. ചൂട് ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കുന്ന ബ്രീഡ് തന്നെ. ഇപ്പൊ രാജസ്ഥാനിലൊക്കെ പറയുകയാണെങ്കിൽ ഇപ്പം ഭയങ്കര അതികഠിനമായ തണുപ്പാണ്. മാനേജ് ചെയ്ത് പോവില്ല. ആദ്യം ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന ഫീഡ്സ് ഒക്കെ എങ്ങനെയാണ്? സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റംസുകൾ ഉണ്ട് എന്തെങ്കിലും? തീറ്റകൾ കൊടുക്കുമ്പോൾ നമ്മള് ഗോതമ്പ് തവിടിന്റെ കൂടെ അതിന്റെ ഇരട്ടിയായിട്ട് നമ്മുടെ ചോളത്തവിട് ചേർക്കും. അല്ലാതെ നമ്മുടെ ഈ നമ്മൾ സാധാരണ നമ്മൾ ആടിന് കൊടുക്കുന്ന ഇലകളും മാവിന്റെ ഇല അതൊക്കെ എല്ലാം കഴിക്കും കൂട്ടത്തിൽ തന്നെയല്ലേ? അപ്പോൾ നമുക്ക് കൂടിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇതിപ്പോൾ കണ്ടില്ലേ, താഴെ ഒരു കോഴീനെ വളർത്തുന്ന സെറ്റപ്പ് ഉണ്ട്. അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് താഴോട്ട് വരുന്ന രീതിയിലാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ആൾ നമുക്ക് പറഞ്ഞുതരും. ഈ കൂടിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു 2 മീറ്റർ ഹൈറ്റ് ഉണ്ട്. താഴെ നിന്ന് 2 മീറ്റർ ഹൈറ്റ്. 2 മീറ്റർ ഒന്നും ഹൈറ്റ് കയറിയിട്ട് നമ്മൾ കൂട്ടിലേക്ക് അധികം കാറ്റ് കയറാത്ത രീതിയിലാണ് ചെയ്യുന്നത്. കാറ്റടിക്കുമ്പോൾ ഇവർക്ക് എന്താ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലംസ് വരുന്നുണ്ടോ? കാറ്റടിക്കുമ്പോൾ തണുത്ത കാറ്റായതുകൊണ്ടാണോ? കാറ്റ് ഉള്ളിൽ കെട്ടി നിൽക്കുമ്പോൾ പനി, ജലദോഷം അതേപോലുള്ള സംഭവങ്ങൾ വരും. ക്ലൈമറ്റ് നമ്മൾ പകലത്തെ ക്ലൈമറ്റ് തന്നെ രാത്രിയിലേക്കും നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള സംഭവം തന്നെയാണല്ലേ? എപ്പോഴും ക്ലൈമറ്റ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുമ്പോൾ അസുഖങ്ങൾ വരാൻ സാധ്യത. ഇതിപ്പോ എത്ര മീറ്റർ ഒക്കെ വരുന്നത്? എങ്ങനെയാണ് ഇതിന്റെ കണക്കും കാര്യങ്ങളൊക്കെ? 14 മീറ്റർ നീളത്തിലാണ് ഇടുന്നത്. അപ്പൊ എത്ര പീസ് നിർത്താം നമുക്ക് ഇതില്? ഏകദേശം ഒരു 120 പീസ് സ്റ്റേ ഉണ്ട് അല്ലേ? ഓക്കെ. ഇവിടെ നിന്ന് എന്താ സ്പെഷ്യലായിട്ട് ചെമ്മരിയാട് അങ്ങനെ എന്തോ വന്നിട്ടുണ്ട് അല്ലേ? ഇപ്രാവശ്യത്തിൽ വന്നിട്ടുണ്ടല്ലേ? ഇവർക്ക് ഫുഡ് കൊടുത്ത് കഴിച്ചതാ? ഫുഡ് കൊടുക്കണമായിട്ടുള്ളൂ അല്ലേ? എത്ര കള്ളി വരുന്നത്? 6 കള്ളി വരുന്നുണ്ട് അല്ലേ? നമുക്ക് അറ്റത്ത് നിന്ന് തുടങ്ങാം. നമ്മളിപ്പോൾ ഇതിനെ പുറത്തേക്ക് ഇറക്കിയിട്ട് ഇറക്കാറുണ്ടല്ലേ? ഡെയിലി പുറത്ത് ഇറക്കിയിട്ട് തീറ്റ പുറത്ത് ഇറക്കണ്ടല്ലേ? എത്ര പ്രായമുള്ള ഇതാണ്? ഏകദേശം 2 വയസ്സിനടുത്തുള്ളത്. 2 വയസ്സിനടുത്ത്. എത്ര കിലോ വെയിറ്റ് വരുന്നുണ്ട്? ഈ വീട്ടിൽ ഏകദേശം ഒരു 70 കിലോന്റെ മേലെ. 70 കിലോന്റെ അടുത്ത് വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ? അതിന് നോർമലി നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ വെയിറ്റിനനുസരിച്ചിട്ടാണോ നമ്മുടെ സെയിൽ ചെയ്യുന്നത്? ലൈവ് തൂക്കത്തിനനുസരിച്ചിട്ടാണ്. ഈ 3 ബീറ്റിലും അല്ലേ? 3 ബീറ്റില്. ഓക്കെ. ഇത് സിരോഹി വരുന്നുണ്ട് അല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ മൂവ് ആവുന്ന ബ്രീഡ് ഏതാ? ഇവിടെ ആൾക്കാർ അന്വേഷിച്ച് വരുന്നത് ബീറ്റലുകളാണ്. പിന്നെ അവര് ആവശ്യപ്പെടുന്ന ബ്രീഡുകൾ നമ്മൾ അവരുടെ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഇറക്കി കൊടുക്കും. അവർ പറയുന്ന ഇതിനനുസരിച്ചല്ലേ? ഇത് ഏകദേശം ഇതൊക്കെ ബീറ്റിലെ എവിടുന്ന നമ്മൾ കൊണ്ടുവരും? കരോളി. ഇത് കരോളിയാണ് വരുന്നത് അല്ലേ? ഇതൊക്കെ എവിടുന്ന കൊണ്ടുവരുന്നത്? കറക്റ്റ് ഇത് തന്നെ പഞ്ചാബ് എങ്ങനെ വരുന്നത്? പഞ്ചാബിൽ നിന്നുണ്ട്, രാജസ്ഥാനിലുണ്ട്, സിരോഹിക്ക്. ഇത് കരോളി ശരിക്കും എവിടെ നിന്നാണ് ഇതിന്റെ അതായത് കറക്റ്റ് നമുക്ക് ബ്രീഡ് ഒറിജിനൽ സാധനം കിട്ടുന്നത്? ഇവിടെ കരോളി അജ്മീറിലാണ് ഉണ്ട് അല്ലേ? ഇതും ഒക്കെ ഓരോ റേറ്റ് തന്നെയാണോ വരുന്നത്? അല്ല, സെപ്പറേറ്റ് റേറ്റ് വരുന്നുണ്ടല്ലേ? കുട്ടികളും കൊണ്ടുവരുന്നുണ്ട് അല്ലേ? ഇതിലിപ്പോ കുട്ടിയും തള്ളയും ആയിട്ടുണ്ടല്ലോ ഉണ്ട് അല്ലേ? 2 കുട്ടിയും 2 തള്ളയായിട്ടുണ്ട്. അടുത്തതും ഇതും ബീറ്റിൽ തന്നെയാണോ? ബീറ്റിലാണ്. ഓക്കെ. ഇതിൽ വരുന്ന ഇതാണ് ഇവിടുത്തെ കുറച്ച് വലുപ്പമുള്ളൊരു സംഭവം അല്ലേ? ഇത് ഏതാ ബ്രീഡ് വരുന്നത്? വൈറ്റ് ബീറ്റിൽ അല്ലേ? 2 കളർ വരുന്നുണ്ട്, ബ്ലാക്കും വൈറ്റും വരുന്നുണ്ട് അല്ലേ? ഇത് അത്യാവശ്യം പ്രായമുണ്ടോ? ഇത് വൈറ്റ് ബീറ്റിലാണ്. ഇതാണോ? അല്ല, ഈ ബീറ്റിലിന് 2 വയസ്സിന് ചോടായിട്ടുള്ള. പക്ഷെ നമ്മുടെ അരയുടെ മേലെ വരുന്നുണ്ട് അല്ലേ? ഇത് കുറച്ച് റയർ പീസാണ്. ഓക്കെ.
ഇതിനൊക്കെ നമ്മൾ പുറത്തിറക്കുമല്ലോ അല്ലേ? പുറത്തിറക്കും. ഇതിനെല്ലാം സെയിം നമ്മളാ പറഞ്ഞ ഫുഡ് തന്നെയല്ലേ കൊടുക്കുന്നത്? പ്രത്യേകിച്ച് ഒരു ഫുഡൊന്നും ഇവിടുന്ന് കൊടുക്കുന്നില്ലല്ലോ. ഇതൊരു ഏകദേശം എത്ര വെയിറ്റ് വരുന്നുണ്ടാവും? ഈ വൈറ്റ് ബീറ്റിലുകളൊക്കെ മുട്ടനൊക്കെ ആകുമ്പോൾ ഒരു 127-150 കിലോന്റെ ഒക്കെ അടുത്ത്. ഇതിപ്പോ ഏകദേശം ഒരു 80 കിലോന്റെ അടുത്തുണ്ടല്ലോ. ഇത് നോക്കുന്നതിനനുസരിച്ചിട്ട് തന്നെ വരുന്നത് അല്ലേ? ഇതെന്തായാലും ഫുള്ള് നമുക്ക് ഇത് പുറത്തിറക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് ഇതിന്റെ സൈസ് അറിയാൻ കഴിയും കേട്ടോ. പർപ്പസ് സാരി എന്ന് പറഞ്ഞത് ഈ കിടക്കുന്ന ബ്ലാക്ക്, ഈ ബ്രൗൺ കളറുള്ളത് അല്ലേ? ഓക്കെ. സിരോഹി ഈ വരുന്നത് ഈ പട്ടാളക്കാരുടെ ഡ്രസ്സ് പോലത്താണ് സിരോഹി വരുന്നത് അല്ലേ? രാജസ്ഥാന്റെ ഒറിജിനൽ ബ്രീഡുകൾ വരുന്നത്. എങ്ങനെ ഇപ്പം ഇതിന്റെ നമുക്ക് ബ്രീഡ് ഒറിജിനൽ എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റുന്നത്? അങ്ങനെ ഇവരെ ചെവിയിൽ അങ്ങനെ എന്തെങ്കിലും? അതിന്റെ ഈ ബ്രീഡിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഈ ബെൻഡും അതിന്റെ ഷേപ്പും അല്ല. ഇതും ഏകദേശം എത്ര കിലോ വരുന്നുണ്ടാവും ഇപ്പോൾ? ഇത് ഏകദേശം ഒരു 50 കിലോന്റെ അടുത്തുണ്ടാവും. 50 കിലോന്റെ അടുത്ത് വരുന്നുണ്ടോ? ഇതൊരു 35-36 റേഞ്ച് കിലോ വരുന്നുണ്ടല്ലേ? ഇതൊക്കെ പെട തന്നെയല്ലേ വരുന്നത്? രാജസ്ഥാനിൽ അത്യാവശ്യം പാലിന് വേണ്ടി വളർത്തുന്ന സാധനമാണ്. നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ 4-5 ലിറ്റർ വരെ പാല് കിട്ടും. പാലിന്റെ പർപ്പസിന് വേണ്ടി വളർത്തുന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ 4-5 ലിറ്റർ വരെ പാല് കിട്ടുന്നുണ്ടല്ലേ? തോത്താപ്പൂരി അല്ലേ? ഈ ഒരു മാർക്ക് വരുന്നത്, കളർ ചേഞ്ച് വരുന്നത് റോമൻ ഫേസ് കട്ട്, അതാണ് അതിന്റെ പ്രത്യേകത. ഇതൊക്കെ മൈലാഞ്ചി ഇടുന്നതാണ് അവര്. ഇത് നമ്മൾ അതിന്റെ ശരിക്കുള്ള കളറല്ല. അത് ശരിക്കുള്ള കളറല്ല. പ്യൂർ വൈറ്റും ഈ കാപ്പി കളറുമാണ് ശരിക്കും വരുന്നത് അല്ലേ? അതെ. അതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേസ് കട്ട് നീളം ശരി. എത്ര പ്രായം ഉണ്ടാവും ഇതിനൊക്കെ? ഇതൊക്കെ കുട്ടികളാണ്. ഇതൊരു 5 മാസം 6 മാസം പ്രായമുള്ള കുട്ടികളാണ്. 5 മാസം പ്രായമായിട്ടാണ് ഈ ഹൈറ്റ് വരുന്നത്. അത് നന്നായി പാല് കുടിച്ച് വളരുന്ന കുട്ടികളാകുമ്പോൾ അതിലേക്ക് വരും. ഇതൊക്കെ നമ്മൾ ഇവിടുന്ന് അധികം സെയിൽ വളർത്താനായിട്ട് വീട്ടുകളിൽ കൊണ്ടുപോകുന്നുണ്ട് അല്ലേ? ഇത് വളർത്താൻ വേണ്ടി മാത്രം കൊണ്ടുവരുന്ന ആടുകളാണ്. ഇതിന്റെയും പ്രൈസ് വ്യത്യാസം ഉണ്ടാവും. പല ബ്രീഡിനും പല പ്രൈസ് ആണല്ലോ വരുന്നത്. ബ്രീഡും അതിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ഇവിടെ പോയിട്ടുണ്ടോ മുമ്പ്? സംഭവം ശരിയാണല്ലോ. ഇതിന്റെ ഫേസിന് ഒരു മാറ്റം ഉണ്ട് കണ്ടോ? ഇതൊക്കെ നമ്മളിപ്പോ ഈ വൈറ്റ് ഇത് ഇട്ടതൊക്കെ നമ്മൾ ബുക്ക് ചെയ്ത സാധനങ്ങളാണ്. ഈ ടാഗ് ഇട്ടിട്ടുള്ളത് ആളുടെ പേര് എഴുതിയിട്ട് അഡ്രസ് ഫോൺ നമ്പർ ചെയ്തിട്ട് ടാഗ് ചെയ്യുന്നതാണ്. ഇത് നമ്മളിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾ എന്തെങ്കിലും മെഡിക്കൽ ട്രീറ്റ്മെന്റ് ഒക്കെ കൊടുക്കണ്ടോ? നിങ്ങൾ അവിടെ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ഇല്ലേ? നമ്മൾ ആടുകളെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ രാജസ്ഥാനിലെ നമ്മുടെ ഫാമില് ഒരു 15-20 ദിവസമാണോ ക്വാറന്റൈനിൽ ഇടും. അതിനുശേഷം അവിടെ നിന്ന് തന്നെ നമ്മള് ഈ ചെള്ളിനുള്ള പേനിനുള്ള മരുന്ന് കാര്യങ്ങൾ കൊടുക്കും, വിരഗുളിക കാര്യങ്ങൾ കൊടുക്കും. പിന്നീട് ഒബ്സർവേഷനിലിടും. അതിനുശേഷം നമ്മൾ ഈ വളർത്താടുകളെ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വണ്ടികൾ മാത്രം സെലക്ട് ചെയ്തിട്ട് അങ്ങനത്തെ വണ്ടിയിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അങ്ങനത്തെ വണ്ടിയിലെ കൊണ്ടുവരുള്ളൂ. അത് ഒരു ദിവസം മുമ്പ് നമ്മൾ ഫാമിൽ എത്തിച്ചിട്ട് അണുനശീകരണം ചെയ്യും. ലോറികൾ അണുനശീകരണം ചെയ്തിട്ട് നമ്മൾ അതിൽ പൂഴിമണൽ നിറയ്ക്കും. അവരെ കൊണ്ടുവരുമ്പോൾ അതിൽ നിറച്ചതിന് ശേഷം പൂഴിമണൽ നിറയ്ക്കും. അതെന്താ വെച്ചാൽ ഇവരുടെ കാഷ്ടവും മൂത്രങ്ങളൊക്കെ കയറിയുണ്ടെങ്കിൽ ഗ്യാസ് കയറിയിട്ട് സ്മെല്ല് ഫംഗസും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അത് പിന്നീട് ഇവർക്ക് ഭക്ഷണം കഴിക്കാനും ബുദ്ധിമുട്ടാവും. ഹ്യൂമിഡിറ്റി കൂടണം, ജലദോഷവും കാര്യങ്ങൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും, ചുമ വരും കൂടുതൽ. ഇവര് തവിടൊക്കെ നമ്മുടെ നാട്ടിലത്തെ തവിട് പിണ്ണാക്ക് അതൊക്കെ കഴിക്കുന്നതല്ലേ? അവിടെ അത് കൊടുക്കുന്നുണ്ട്. നമ്മള് അത് ശീലിപ്പിക്കണം. വളരെ കുറച്ച് കൊടുത്തിട്ട് ശീലിപ്പിച്ച് വരണം. അത് ഈ ഗോതമ്പ് തവിട്, ചോളത്തവിടൊക്കെ ഗ്രോത്തിന് ഏറ്റവും നല്ലതാണ്. ഇവര് ഇതിനല്ലേ നമ്മളാ പച്ചപ്പുല്ല് CO3 അല്ലേ നമ്മളിവിടെ കൊടുക്കണത്? എല്ലാം ഉണ്ട്. പച്ചപ്പുല്ല് CO3 കൊടുക്കാണ്ട് പിന്നെ നേപ്പിയർ പുല്ലുകൾ ഒക്കെ ഇവിടെ നമ്മളാ ഇത്രയും പോട്ടില് നമ്മൾ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? പിന്നെ ഞങ്ങൾ 2 ഏക്കർ അപ്പുറത്ത് വേറെ എടുത്തിരിക്കുന്നത് പുല്ലിന് മാത്രമായിട്ട് മാത്രം. പിന്നെ ഇറക്കി തീറ്റിച്ച് നടത്താൻ ഒരു 3 ഏക്കർ വേറെ ഉണ്ട്. അപ്പൊ നമ്മൾ ഏകദേശം ഇവിടുന്ന് സെയിൽ പോണത് ഏതൊക്കെ സ്ഥലത്തേക്കാണ്? ഇവിടെ കോഴിക്കോട് ഭാഗത്തേക്കാണോ പോണതോ? കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നുണ്ട്. കൂടുതൽ ഫാമുകളിലേക്ക് കൊല്ലം പോകുന്നുണ്ട്. ഈ ബുക്ക് ചെയ്തൊക്കെ ഏകദേശം ഏത് സ്ഥലത്തേക്കുള്ള സാധനങ്ങളായിരിക്കും? ഇത് ഫാമുകളിലേക്കുള്ള നേരത്തെ കൊടുത്തു വിട്ടാണ്. ഇത് വീട്ടിലാവശ്യത്തിന് വേണ്ടി വളർത്താൻ വേണ്ടി സംഭവങ്ങൾ ആടുകളെ നമ്മളിവിടെ നിർത്തി ക്വാറന്റൈൻ. ജസ്റ്റ് ഒരു ഫോർമലായിട്ട് ചോദിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം ഈ 5 മാസം പ്രായമുള്ള കുട്ടികൾക്കൊക്കെ ഏകദേശം റേറ്റ് പറയാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടില്ല. ഓക്കെ. ഓൾറെഡി നമുക്ക് എല്ലാ ഫാമുകളിലും പ്രൈസ് ലിസ്റ്റ് ഒക്കെ അറിയാം എല്ലാവരും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ തോത്താപ്പുരി എടുക്കുകയാണെങ്കിൽ ഇതിന്റെ ഈ ഫേസ് റോമൻ ഫേസ് കട്ട്, ഇതിന്റെ ചെവി, അതിന്റെ ക്വാളിറ്റി നമ്മൾ അങ്ങനെ കണക്കാക്കുന്നത്. ഇതാണ് അതിന്റെ ക്വാളിറ്റി. ഈ പല ക്വാളിറ്റി. ഈ റോമൻ ഫേസ് കട്ട് കുറഞ്ഞിട്ടുണ്ട് തന്നെ അതിന്റെ ക്വാളിറ്റി മാറും. അതിന്റെ റേറ്റ് മാറും. ചെവി മാറിയാൽ അതിന്റെ ഇത് മാറും. ഇത് മാത്രമല്ല, നമ്മളൊരു കുട്ടികളെ എടുക്കുമ്പോൾ നമ്മള് ഈ കണ്ണ് കാര്യങ്ങൾ നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്തിട്ട്
ഈ ഇതുണ്ടെങ്കിൽ നോക്കി എടുക്കണം. രക്തം ശരീരത്തിൽ രക്തം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ എടുക്കുള്ളൂ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള റേറ്റ് വ്യത്യാസങ്ങൾ വരും. 2 പീസിന് ജോഡീനെ കൊണ്ടുപോവാണെങ്കിൽ തന്നെ നമ്മുടെ ക്ലൈമറ്റിലേക്ക് വരുമ്പോൾ നമ്മുടെ നാട്ടിൽ പറയില്ല ഏകദേശം ചൂട് തണുവ് കുറവായിരിക്കും, 6 മാസത്തിന് മേലെ ചൂട് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്, ഇതുപോലെ നമ്മൾ ഇങ്ങനെ മറച്ചിട്ടുള്ള ഒരു കൂട്ടിലൊക്കെ ഇടുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ ഫുഡ് ഇവർക്ക് ഗ്യാസ് കയറുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. മറ്റുള്ള ആടുകൾക്ക് ചൂട് ഏറ്റവും നല്ലതാണ്. ചൂട് എത്ര കിട്ടുന്ന അത്രയും ആടുകൾ നന്നായി വരും. ഈ തണുപ്പ് ഓവർ വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്താക്കുക, പകലത്തെ ക്ലൈമറ്റിലേക്ക് തന്നെ രാത്രി കൊണ്ടുവന്നാൽ ബെറ്ററാണ്. ശീലമാവുന്നവരെ നമ്മുടെ നാട്ടിൽ ശീലമാവുന്നവരെ പകലത്തെ അതേ ക്ലൈമറ്റ് രാത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പൊ ഈ കൂട് തന്നെ കണ്ടില്ല, നമ്മള് നല്ല ചൂടുണ്ടാവും. ഓക്കെ, ചൂടാണ് ഇതിന്റെ ഉള്ളിൽ മൊത്തം. ഈ കാറ്റ് ഉള്ളോട്ട് കയറി വരാതിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ ബൾബ് ഇട്ട് കൊടുക്കും നമ്മള്, അത് 24 hour ബൾബും കൂട്ടിലെ ആടുകളുള്ള അത്രയും സമയം നമ്മൾ ഇട്ട് കൊടുക്കും. പിന്നെ ഭക്ഷണ രീതി, അത് നമ്മൾ ഏത് ഫുഡ് തുടങ്ങുമ്പോഴും വളരെ കുറച്ച് മാത്രം കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ ഇതില്ലാതെ ഇരിക്കും, അതായത് ഗ്യാസ് കയറാതെ നമ്മളിതിൽ കൊടുക്കാം. നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലെ മലബാറി ആട്, അതുപോലെ നാടൻ ആടിന് കൊടുക്കുന്ന എല്ലാ ഫുഡുകളും ഇവർ എല്ലാം കഴിക്കും. പക്ഷെ നമ്മൾ ശീലിപ്പിക്കണം മാത്രം. കാരണം അവിടെ നിന്ന് കിട്ടുന്ന ഫുഡല്ല ഇവിടെ നമ്മൾ ആ തീറ്റ എടുക്കാൻ കുറച്ച് സമയം എടുക്കും തോന്നുന്നുണ്ട് അല്ലേ? അല്ല, അത് നമ്മളിപ്പോ കൊണ്ടുവന്ന ആടുകളെ ഇപ്പൊ 15 ദിവസത്തെ ക്വാറന്റൈൻ സമയത്ത് ഇവിടെ നമ്മൾ എത്ര ദിവസം നോക്കിയിട്ട് 15 ദിവസത്തോളം ക്വാറന്റൈൻ കൊടുക്കും. ഫാമുകളിലേക്ക് കൊണ്ടുവന്നതിന്റെ പിറ്റേന്ന് തന്നെ കൊടുക്കും, ക്ഷീണം മാറിയതിനു ശേഷം. ഈ വീടുകളിൽ വളർത്താനുള്ള ആടുകളെ നമ്മൾ 15 ദിവസം ഇവിടെ ക്വാറന്റൈൻ ആ തീറ്റയുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. തീറ്റ നമ്മുടെ ക്ലൈമറ്റ് എല്ലാ കാര്യങ്ങളും വാക്സിനേഷനുകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഉറപ്പിൽ മാത്രം. അപ്പൊ ഏകദേശം അവിടുന്ന് കയറുമ്പോൾ എത്ര ദിവസം കൊണ്ടൊക്കെ ഏകദേശം എത്തുന്നുണ്ടാവുക? നമ്മള് കയറി രാത്രി മാത്രമാണ് യാത്ര. പകല് എല്ലാ ദിവസവും നമ്മൾ ഇറക്കി തീറ്റ സെറ്റ് ആക്കും, മെഡിസിൻസ് ചെയ്യും. നമ്മുടെ ലോഡിന്റെ കൂടെ എപ്പോഴും ഒരു മെഡിക്കൽ ടീമും കൂടെ ഉണ്ടാവും. ഒരുപാട് വന്നിട്ടാണ് ചെയ്യാറ്. പുതിയൊരു ഗസ്റ്റ് എന്ന് പറയണത് ചെമ്മരിയാട്. ഇത് വെറുതെ കൊടുക്കുന്നതാണോ? ഇതിനെ എന്തെങ്കിലും സെയിൽ ഉണ്ട്? അത് ഇവിടെ വെറുതെ കൊണ്ടുപോകും. ചെമ്മരിയാട് പറഞ്ഞാൽ ഒരു ഗൈഡാണ്, അത് എല്ലാത്തിനെയും ഗൈഡ് ആക്കി കൊണ്ടുകൊടുക്കും. നമ്മള് പുറത്തേക്ക് വിടുമ്പോ ഒക്കെ ഇവര് ചെയ്യും. അതായത് കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഒരു സമയം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം കൊണ്ടുവരാനും. എത്ര ദൂരം പോയിട്ടുണ്ടെങ്കിലും. ഇത് പെടയാണോ അതോ? ഒരു പെടയും ഒരു സെറ്റാണ് അല്ലേ? ഇതിവിടെ നിൽക്കും, കുഴപ്പമില്ലാത്ത രീതിയിൽ അതിനെ ചെയ്യാനുള്ള എല്ലാ ഇതും അതിന്റെ ശരീരത്തിൽ തന്നെയുണ്ട്. കൂട് സെറ്റ് ചെയ്ത് എന്താണ് 2 മീറ്റർ ഹൈറ്റിലാണ്, താഴത്തൊന്നും 2 മീറ്റർ ഹൈറ്റ് ഉണ്ട്. അതിൽ തന്നെ നമ്മള് ഈ കാഷ്ടം മൂത്രമൊക്കെ പോവാൻ നേരെ ഷീറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നമ്മള് പാത്തിയിലേക്ക് കളക്ട് ചെയ്ത് അവിടുന്ന് പുറത്തേക്ക് പോവാണ് ചെയ്യുക. പുറത്ത് പോകുന്നുണ്ടല്ലേ? അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാഷ്ടം മൂത്രം നിന്നിട്ടുള്ള ഗ്യാസ് കയറുക, അമോണിയ അതുപോലുള്ള അസുഖങ്ങളൊന്നും ഇത് ആ ഒരു ഫംഗസ് ഒക്കെ വരാനൊക്കെ ചാൻസ് ഉള്ളൂ. കൂട്ടിൽ തന്നെ തങ്ങി നിൽക്കുമ്പോൾ അത് വരും. ഫംഗസ് നമ്മള് എത്ര മണിക്കൂർ കൂടുമ്പോൾ അത് ക്ലീൻ ചെയ്യാം? ഇത് എല്ലാ ദിവസവും ക്ലീൻ ചെയ്യും. ഇപ്പൊ രാവിലെ നമ്മള് ഇവരെ ഈ സമയത്ത് ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രി കൂട്ടിലേക്ക് കയറാൻ മാത്രമാണ്, കിടക്കാൻ മാത്രമാണ് ഇവർ കയറി വരും. ആ വരെ നമ്മളിവിടെ അയച്ചുവിടും. ആ സമയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കൂട് ക്ലീൻ ചെയ്തിട്ട് നമ്മള് വാക്സിനേഷൻ മറ്റുള്ള ക്ലീൻ ചെയ്ത് കൂട് മൊത്തം ക്ലീൻ ചെയ്യും. കൂട് മൊത്തം ക്ലീൻ ചെയ്തിട്ട് പുൽത്തൈലം കൂട്ടിൽ മൊത്തം അടിക്കും. അതാണ് കൂടുതൽ മണം നിൽക്കാത്തല്ലേ അതിൻ്റെ ഉള്ളിൽ? നല്ല കാഷ്ടം മൂത്രത്തിന്റെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അവർക്ക് ഭക്ഷണത്തിനോട് വിരക്തി ഉണ്ടാവില്ല. എന്ത് കൊടുത്താലും ഇത് കഴിക്കാനുള്ള സ്മെല്ല് ഉണ്ടാവുമ്പോൾ അത് കഴിക്കാൻ ചാൻസ് ഇല്ലല്ലോ അല്ലേ? ടെൻഷനിലേക്ക് ഇപ്പൊ എത്ര കുട്ടികളുണ്ട് ഇവിടെ? ഏതെങ്കിലും ബ്രീഡുകളെ കുട്ടികളൊക്കെ ഉണ്ടോ? കുട്ടികളുണ്ട്. വീട്ടിലൊക്കെ കൂടുതലും കുട്ടികളാണ് കൊണ്ടത്. ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ കുട്ടികൾക്കാണ് ഓർഡർ. കുട്ടികൾ പറയുമ്പോൾ എത്ര മാസം ഉള്ളതാ? 5 മാസം 6 മാസം പ്രായം മുതലുള്ള മാസം പ്രായം അല്ലേ? ഓക്കെ. കോഴികളും ഉണ്ട് തോന്നുന്നു താഴെ? സെയിലിനാണോ അതോ വെറുതെ ജസ്റ്റ് ഒരു ഇതിന് ഇട്ടതാണോ? ഇത് ഞാന് നമ്മള് ബ്രീഡ് ചെയ്യാൻ വേണ്ടിട്ട് കൊണ്ടുവന്ന സാധനങ്ങളായിരുന്നു. അതായത് മുട്ട ഉൽപ്പാദിപ്പിച്ചിട്ട് ഏതൊക്കെ വേണ്ടി കൊണ്ടുവന്നതായിരുന്നു. പക്ഷെങ്കില് ആളുകൾ കഴിഞ്ഞ തവണ ലോഡ് ആട് വന്നപ്പോ അതിന്റെ കൂടെ ആളുകൾ ഇതുവരെ കൊണ്ടുപോയി. കോഴികൾ അങ്ങോട്ട് കൊണ്ടുപോയി, തിരിച്ചു കൊണ്ടുപോയി. അങ്ങനെയല്ല, ഫാമുകളിൽ വരുന്ന ആൾക്കാർ കൊണ്ടുപോയി. ഏതൊക്കെ എന്തുണ്ടായിരുന്നു? സാധാരണ നാടൻ കോഴികളായിരുന്നു. നമ്മൾ ഇവിടുന്ന് കളക്ഷൻ, അതായത് ഇവിടെ കുറെ ആദിവാസി കുടിലുകൾ അവിടെ നിന്നും കളക്ട് ചെയ്ത കോഴികളാണ് ഉള്ളത്. സാധാരണ നമ്മൾ മുട്ടക്കോഴികൾ മുട്ട വരുന്നത് നമ്മളെ നാടൻ. അത് പിന്നെ സാധാരണ ഫുഡ് ആയിരിക്കും കൊടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ അയച്ചു വിടും, വൈകുന്നേരം കൂടെ കയറി വരും. ഇവിടെ പിന്നെ മറ്റുള്ള സജ്ജൊന്നും ഇല്ലല്ലോ, മൊത്തം കയറി വലിയ ശല്യങ്ങളൊന്നുമില്ല.
നമ്മളുടെ സെയിലിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെയാണ്. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഷാക്കിരക്കയുടെ നമ്പർ കൊടുക്കും. അപ്പോൾ നിങ്ങൾ വിളിക്കുകയും ചെയ്യും, നിങ്ങളുടെ ഒന്ന് കാണാനും. പക്ഷേ വിളിച്ചിട്ട് വേണം എപ്പോഴും വരാനായിട്ട്. ബ്രീഡുകൾ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല. വിളിച്ച് ഇവർ ഓരോ ലോഡ് വരുന്നതിനനുസരിച്ച് 2 മാസം 1 മാസത്തിലൊക്കെ ലോഡ് വരും ഇവരെ ബുക്കിങ്ങിനനുസരിച്ചിട്ട്. ബുക്കിംഗാണ് നമ്മൾ എടുക്കുന്നത്. അത് അഡ്വാൻസ് ബുക്കിംഗാണ്. നിങ്ങൾ പറയുന്ന ബ്രീഡ് കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവരത് കറക്റ്റായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വരിക. നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്കത് കൊണ്ടുപോകാനുള്ള സൗകര്യങ്ങളുണ്ട്. പുതിയൊരു അതിഥിയാണ് കേട്ടോ അവൻ. തോത്താപ്പൂരി ബ്രീഡിൽ വരുന്നതാണ്. അപ്പോൾ ഇന്നലെ പ്രസവിച്ചിട്ടുള്ളൂ അല്ലേ? അവനെ ആകെ ഇതാണ്, ബലം വിളിച്ചിട്ടില്ല, കാലിനിറക്കം അല്ലേ? 1.5 ദിവസം. കണ്ട അത് ഇങ്ങനെ വിറക്കുന്നുണ്ട് അല്ലേ? എത്ര ദിവസം കൊണ്ടായിരിക്കും ഇവരെ കാലൊക്കെ ഒന്ന് കറക്റ്റ് മണ്ണിൽ വിടണം? അപ്പോൾ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഇത് ഇതായിരിക്കും, ചെന ഉണ്ടായിരിക്കും അല്ലേ? സ്കൂൾ കുട്ടികൾ നിൽക്കണ പോലെ നിൽക്കുന്നുണ്ട്. ബ്ലോക്കായില്ലോ. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈത്തീറ്റ സ്റ്റീലാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വെള്ളമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ഗോതമ്പ് തവിടും തേങ്ങാപ്പിണ്ണാക്കും ഉപ്പും ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ പച്ചവെള്ളം ചേർത്തിട്ട് നിർമ്മിപ്പിക്കും. എന്തൊക്കെയാണ്? ഗോതമ്പ് തവിട്, തേങ്ങാപ്പിണ്ണാക്കും കൂടിയിട്ട് തിളപ്പിച്ചിട്ട് ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് ഇതിൽ വെച്ചിട്ട് ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട് നിർമ്മിപ്പിക്കും. അതായത് നമ്മളുടെ സ്റ്റാർട്ടിങ് ഫുഡ് എടുത്ത് തുടങ്ങാൻ വേണ്ടിയിട്ട് അല്ലേ? ഇത് കുറച്ചുകൂടി ഗ്രോത്ത് ഉണ്ടാവും. ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ വർദ്ധന മൂത്രമൊഴിച്ച് പോവല്ല, ശരീരത്തിലേക്ക് പിടിക്കും ചെയ്യും. അത് തേങ്ങാപ്പിണ്ണാക്കൊക്കെ കൊടുക്കുന്നതാണെങ്കിൽ നല്ലോണം പാൽ ഉൽപ്പാദിപ്പിക്കാനും ഒരു ചെറിയൊരു പ്രോട്ടീനാണ് അത് അല്ലേ? ഓക്കെ. വെള്ളം കുടിക്കാനും ഒരു ഇതുണ്ടാവും, കാരണം ടേസ്റ്റും ഉണ്ടാവും, സ്മെല്ലും ഉള്ളതുകൊണ്ട് വെള്ളം നന്നായി കുടിക്കും. ഇതും ചെയ്യും. ഉപ്പുള്ളതുകൊണ്ട് ഒരു രുചി കിട്ടുന്നുണ്ടാവും അല്ലേ? ഇവർക്ക് എപ്പം വെള്ളം കൊടുക്കുന്ന ഈ വെള്ളമാണ് കൊടുക്കുക. പച്ചവെള്ളം അല്ലെങ്കിൽ അങ്ങനെയായിട്ട് ഞാൻ കൊടുക്കാറില്ല. ഓക്കെ. ഈ സംഭവങ്ങൾ മിക്സ് ചെയ്തിട്ടാണ് വെള്ളം കൊടുക്കുക. അങ്ങനെ ഇതിന്റെ ടേസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ ഗോതമ്പ് തവിട് കിട്ടിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്താക്കുക, പിന്നീട് കയറ്റിയിട്ട് അത് വെള്ളം കുടിച്ച് ശീലിച്ച് 4-5 ദിവസം ആകുമ്പോൾ നമ്മൾ കയറ്റിയിട്ട് കൊടുത്തു കൊടുക്കും. കയറ്റിയിട്ടിൽ ചേർക്കുന്ന നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഗോതമ്പ് തവിട്, അതിൻ്റെ ഇരട്ടി ചോളത്തവിട് ചേർത്ത്
നമ്മൾ അതിൽ മിനറൽ മിക്സും ചേർക്കും. നമ്മുടെ 3D റെഡ്, രക്തം വർദ്ധിപ്പിക്കാനും കാര്യങ്ങൾക്കുള്ള 3D റെഡ്, പിന്നെ കാൽസ്യം പൗഡർ, അതായത് അഗ്രിമിൻ 40, ലിവർ ടോണിക്, അങ്ങനത്തെ അതുപോലുള്ള സപ്ലിമെന്റ്സും ചേർത്തിട്ടാണ് ചെയ്യുക. ഇത് കൊടുക്കുന്നത് അല്ലേ? അത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഗോതമ്പ് തവിട്, തേങ്ങാ പിണ്ണാക്ക് ഉപ്പിട്ട് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നേരത്തെ മിക്സ് ചെയ്ത് അതിലേക്ക് എന്ത് ചെയ്യും, വെള്ളം ഒഴിച്ചിട്ട് അതൊരു പുട്ടുപൊടി രൂപത്തിലാണ് കയറ്റിയിട്ട് കൊടുക്കുക. ഓക്കെ. ഇതിനെ ഇറങ്ങി വരുന്ന കാണാൻ തന്നെ കേട്ടോ, നല്ലൊരു സംഭവം തന്നെ. ശരിക്കും നമ്മൾ ചെയ്യുമ്പോൾ ഇതേപോലെ ഒരു സ്പേസ് വേണം. നടന്ന് തിന്നുമ്പോൾ അവർക്ക് ഹെൽത്തിനാണെങ്കിലും ദഹനത്തിനാണെങ്കിലും എല്ലാം ബെറ്ററാണ്. നല്ല രസം തന്നെയാണ് സംഭവം നടന്ന് കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ ഇവർക്ക് നടന്ന് സെറ്റാവാൻ. അതെ, സംഭവം രസമുള്ളൊരു സംഭവം തന്നെയാണ്. ഇതാണ് അതിൽ വലുത് അല്ലേ? വൈറ്റ് പീച്ച്. എത്ര പ്രായം എത്ര പറഞ്ഞത് നമ്മള്? 2 വയസ്സിന് താഴെ ഉണ്ട് അല്ലേ? ഇതിലിട്ട് കൊടുത്തിട്ടുള്ളൊരു പൊടി എന്താണ്? ലൂമ് അല്ലേ? ഇവരെ കൊണ്ടുവരുന്ന സാധനമാണ് അല്ലേ? മറ്റേത്
അത് രണ്ടും മെയിലാണ് കേട്ടാ. അയ്യോ അയ്യോ तो लो मतलब गिनला लो बोल्छ ये बेलासम्म लो दुखो जन्ले लो मर्यो भनेपछि म 70 1 महिना कमाइदिनु भयो ഫസ്റ്റ് ഫീലിംഗ് ആട്ടാ. സമയം എടുക്കുന്നുണ്ട് അല്ലേ ഇതാവാൻ? ഭക്ഷണം കൊടുക്കുന്ന പരിപാടി ടീച്ചറുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലൈനപ്പായിട്ടാണ് അവർ പോകുന്നത്. കൂട്ടിലേക്ക് കയറാനുള്ള പരിപാടിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.